സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഞാൻ ചെയ്യുന്നതൊരു റിക്വസ്റ്റുമായിട്ടാണ്. കഴിഞ്ഞ കുറേ നാളുകളായി കൊറോണയുടെ അറ്റാക്ക് തുടങ്ങിയതിന് ശേഷം വഴിയോര കച്ചവടക്കാരിൽ നിന്നാണ് ഞാൻ കൂടുതൽ സാധനങ്ങൾ വാങ്ങിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈ കുറേ ആഴ്ചകളുടെ ഒരു അനുഭവമാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അതിനൊപ്പം ഞാനൊരു റിക്വസ്റ്റ്, ഇതിൽ ഒന്ന് രണ്ട് അനുഭവങ്ങൾ എന്നെ വളരെയധികം വേദനിപ്പിച്ചു. ഒന്ന്, ഒരു മുട്ടക്കച്ചവടം നടന്ന ഒരാളുടെ അടുത്ത് നിന്ന് ഞാൻ സാധനങ്ങൾ വാങ്ങിക്കാൻ ചോദിച്ചു. വളരെ ലിമിറ്റഡ് മുട്ടകൾ മാത്രമുള്ള അവരെ അപ്പോൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ അവർക്ക് ജോലി നഷ്ടപ്പെട്ടിട്ട് വീട്ടിൽ കുട്ടികൾക്ക് കൊടുക്കാൻ വെച്ചിരുന്ന മുട്ടകൾ പൊതുക്കൊണ്ട് വന്ന് വിൽക്കാൻ ഇരിക്കുകയാണ്. ഭയങ്കര സങ്കടം എനിക്ക് തോന്നി. അതേപോലെ തന്നെയാണ് ചിപ്സുകൾ വിൽക്കുന്ന രണ്ട് സുഹൃത്തുക്കളെ കണ്ടു. അവർ നല്ല പോസ്റ്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നാണ്. അവർ 3 മാസം പിടിച്ചു ചെന്നു. അതിനുശേഷം ചിപ്സുകൾ ഉണ്ടാക്കുന്നിടത്ത് വാങ്ങിയിട്ട് ഒരല്പം പ്രോഫിറ്റ് അവരെയും കൂടെ വെച്ചിട്ട് വിൽക്കാൻ വന്നിരിക്കുന്നു. അതേപോലെ തന്നെയാണ് മീൻ കച്ചവടം നടത്തുന്ന ഒരു കപ്പിളിനെ കണ്ടത്. 2 പേർക്കും ജോലി നഷ്ടപ്പെട്ടു. അവർ 2 പേരും മത്സ്യം വയ്ക്കാൻ വന്ന് നിൽക്കുകയാണ്. ഇങ്ങനെ കുറേ ആൾക്കാരെ മീറ്റ് ചെയ്തപ്പോൾ വളരെയധികം സങ്കടം എനിക്ക് തോന്നി. അപ്പോൾ എൻ്റെ ഒരു റിക്വസ്റ്റ്, ഡെഫിനറ്റായിട്ട് സെറ്റുകളാണ്, മോളുകൾ ഇഷ്ടംപോലെ ഉണ്ട്, അവിടെയൊക്കെ പോകുന്ന നമുക്ക് സൗകര്യമാണ്, ഒറ്റയടിക്ക് എല്ലാ സാധനങ്ങളും വാങ്ങിക്കൊണ്ട് പോരുവാൻ കഴിയും. പക്ഷേ ഈ കൊറോണ കാലങ്ങൾ തീരുന്നത് വരെയെങ്കിലും എൻ്റെ ഒരു ഹമ്പിൾ റിക്വസ്റ്റാണ്, നമുക്കെല്ലാവർക്കും കൊണ്ട് പൈസ കൊടുത്ത് രക്ഷിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടാകത്തില്ല. പക്ഷേ നമ്മൾ ഈ വഴിയോരങ്ങളിൽ നിൽക്കുന്ന ഓരോ കച്ചവടക്കാരും നിങ്ങളാണെന്ന് വിചാരിക്കുക. നാളെ നമുക്കും ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പം അവരെ സഹായിക്കുക, അവരെ നിന്ന് മാക്സിമം സാധനങ്ങൾ നിങ്ങൾ വാങ്ങുക. ഇതെൻ്റെ ഒരു വളരെ റിക്വസ്റ്റാണ്. ഇത് വലിയൊരു കാര്യമാണ്. ഞാൻ വീണ്ടും പറയുന്നു, അവരുടെയൊക്കെ അവസ്ഥ ഇത് തുടരുകയാണെങ്കിൽ നമ്മൾക്കും ഉണ്ടാകും. അപ്പം നമ്മളാണെന്ന് കരുതി നമ്മൾ അവരെ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കണം. പ്ലീസ്, ഇറ്റ്സ് എ ഹംബിൾ റിക്വസ്റ്റ്.